നമസ്കാരം, ഞാൻ ഡോക്ടർ മാലു മഹേന്ദ്രൻ. എസ് എൻ എ ഔഷധശാലയുടെ ദിനേശ വല്യാദി കേരളത്തെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളും അതുപോലെ തന്നെ ഇത് ആദ്യമായിട്ട് യൂസ് ചെയ്ത് നോക്കാൻ താല്പര്യമുള്ളവർ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും പിന്നെ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർ, അതായത് ഈ ഒരു ദിനേശ വല്യാദി എസ് എൻ എയുടെ എന്നല്ല, പൊതുവെ മറ്റ് ഫാർമസീസിൻ്റെ ഒക്കെ ദിനേശ വല്യാദി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇടയ്ക്ക് ചില കുഞ്ഞു കുഞ്ഞു കംപ്ലയിൻസ് ഒക്കെ പറയാറുണ്ട്. അതായത് മുഖക്കുരു പോലുള്ള ചെറിയ ചെറിയ കംപ്ലയിൻസ് ഒക്കെ പറയാറുണ്ട്. അപ്പം എന്തൊക്കെയാണ് കൂടുതലായിട്ടും അങ്ങനത്തെ കംപ്ലയിൻസ് കേൾക്കാറുള്ളത് എന്നതിനെക്കുറിച്ചും പിന്നെ അതിൻ്റെ റെമഡീസ് ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു എസ് എൻ എ ഔഷധശാലയുടെ പുതിയ ബോട്ടിൽ, അതായത് മുൻപ് ഈ ഒരു ദിനേശ വല്യാദി സാധാരണ ആയുർവേദ മെഡിസിൻസ് പോലെ തന്നെ ഒരു ട്രാൻസ്പെറൻറ്റ് പാക്കിങ്ങിലൊക്കെ, കൂടുതൽ തൈലങ്ങളും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിലൊക്കെ ആയിരിക്കും വരിക. പക്ഷേ ഇപ്പം നമുക്ക് ഒരു കൂടുതൽ ഈ ഒരു ദിനേശ വല്യാദി കോസ്മെറ്റിക് പർപ്പസിനായിട്ടൊക്കെ യൂസ് ചെയ്ത് വരുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടും ഈസി ആയിട്ട് ക്യാരി ചെയ്യാനൊക്കെ ആയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാനൊക്കെ എളുപ്പത്തിന് വേണ്ടി ഒരു പ്രത്യേക പാക്കിങ്ങിലാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് എസ് എൻ എ ഔഷധശാലയുടെ ദിനേശ വല്യാദി കരുതലം. നമ്മളിത് എടുക്കുന്ന സമയത്ത് അധികം ഓയിൽ വേസ്റ്റേജ് ഒക്കെ ഉണ്ടാവാതിരിക്കാനായിട്ടും, അതായത് നമ്മൾ ഒരുപാട് ഓയിൽ കയ്യിലേക്കൊക്കെ എടുത്ത് അത് വേസ്റ്റ് ആവാതിരിക്കാനായിട്ടും, പിന്നെ അതുപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലും ഇത് കൊണ്ടുപോകുന്ന സമയത്തൊക്കെ ഓയിൽ ഇങ്ങനെ ലീക്ക് ആവാതിരിക്കാനൊക്കെ ആയിട്ടുള്ള പ്രത്യേക ക്യാപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് ഇതിന്. ഇനി ഈ ഒരു ദിനേശ വല്യാദി കരുതലും ആദ്യമായിട്ടൊക്കെ യൂസ് ചെയ്ത് നോക്കാൻ താല്പര്യമുള്ളവർ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇതൊരു ആയുർവേദിക് ക്ലാസിക്കൽ മെഡിസിൻ ആണ്. നമ്മൾ തെറാപ്യൂട്ടിക്കലി പല അസുഖങ്ങൾക്കും കൊടുത്തു വരുന്നൊരു തൈലാണിത്. എസ്പെഷ്യലി ത്വക്ദോഷ ശാന്തിയർ പരിശീല ഏതൽ എന്നാണ് സഹസ്രയോഗത്തിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതായത് ത്വക്ദോഷങ്ങൾക്ക് ശാന്തി വരുത്തുവാനായിട്ട് ഉപയോഗിച്ചു കൊള്ളുക എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൂടാണ്ട് മുറിവൊക്കെ ഉണങ്ങാനും ഒക്കെ ആയിട്ട് ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട്. അങ്ങനെ പല യൂസസ് ഇതിൽ തെറാപ്യൂട്ടിക്കലി ഉള്ളൊരു ഓയിലാണിത്. പക്ഷേ ഇതിലടങ്ങിയിരിക്കുന്ന ഔഷധങ്ങളുടെ പ്രത്യേക ഗുണങ്ങൾ കാരണം ഇതൊരു വർണ്ണീകരം എന്നുള്ള രീതിയിൽ കൂടെ ആക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിലടങ്ങിയിരിക്കുന്നത് നോക്കാം. തകിട്ട് വേമ്പാട, വരട്ട് മഞ്ഞൾ, കൊന്നത്തൊലി, എരിക്കിൻ വേര്, നാൽപ്പാമരപ്പട്ട. നാൽപ്പാമരം എന്ന് പറയുമ്പോൾ അത്തി ഇത്തി അരയാൽ പേരാൽ. അതുപോലെ തന്നെ കേരതൈലം ഉദ്ദേശിച്ചിട്ടുള്ളത് വെളിച്ചെണ്ണയാണ് ഇതിൻ്റെ ഒരു ബേസ് എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് അത്യാവശ്യം നമ്മൾ ദിനേശ വല്യാദിയെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസ് ആണെങ്കിലും അല്ലെങ്കിൽ കൂടുതലായിട്ട് പുറമേ നിന്ന് കാണുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും ഈ ഒരു ദിനേശ വല്യാദിയെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എത്ര നാൾ യൂസ് ചെയ്താലാണ് ഈ ഒരു ദിനേശ വല്യാദി വർണ്ണീകരം എന്നുള്ള രീതിയിൽ നമുക്ക് പ്രയോജനം തരികയാണ്. അപ്പം നമ്മളിപ്പോൾ തെറാപ്യൂട്ടിക്കലി യൂസ് ചെയ്യുന്ന സമയത്ത്, അതായത് ചർമ്മരോഗങ്ങളിലും അതുപോലുള്ള അനുബന്ധ വിഷയങ്ങളിലൊക്കെ നമ്മൾ ഈ ഒരു ദിനേശ വല്യാദി യൂസ് ചെയ്യുമ്പോൾ ഇമ്മീഡിയറ്റ്ലി റിസൾട്ട് തരാറുള്ള ഒരു തൈലമാണ് ഇത്. പക്ഷേ നമ്മൾ ഒരു കോസ്മെറ്റിക് പർപ്പസ് എന്നുള്ള രീതിയിൽ, അതായത് വർണ്ണീകരം എന്നുള്ള രീതിയിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന രീതിയും അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിൻ്റെ പ്രത്യേകതകളും അനുസരിച്ചിരിക്കും ഇതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. അതായത് ചില ആൾക്കാരുടെ, നമ്മുടെ എല്ലാവരുടെയും സ്കിന്ന് വ്യത്യസ്തമാണ്. അപ്പോൾ ചില ആൾക്കാരുടെ സ്കിന്നിലൊക്കെ ഇത് വളരെ ഇമ്മീഡിയറ്റ്ലി ആക്ട് ചെയ്യുന്നതായി കാണാറുണ്ട്. അതുപോലെ തന്നെ പക്ഷേ ചിലരിൽ ഒരുപാട് താമസിച്ച് കാണാറുണ്ട്. ചിലരിലൊക്കെ ചെറിയ രീതിയിലുള്ള ഫലങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടുവരാറുള്ളൂ. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് ഇതിൻ്റെ ഒരു ആക്ഷൻ എന്ന് പറയുന്നത്, വർണ്ണീകരം എന്നുള്ള രീതിയിൽ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രഡിക്ഷൻ, ഇത്ര നാൾക്കുള്ളിൽ ഒരു മാറ്റം കാണുമെന്നുള്ള രീതിയിൽ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സ്കിൻ ടൈപ്പിൻ്റെ കാര്യം ഈ ഒരു രീതിയിലാണ്. പക്ഷേ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗ രീതി കുറച്ചുകൂടെ ഒന്ന് മെച്ചപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ മിക്കവരും നമ്മളിത് യൂസ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് നമ്മൾ പുറമേ കാണുന്ന ഭാഗങ്ങളിലൊക്കെ, അതായത് കൈകാലുകളിലും മുഖത്തും ഒക്കെയാണ് ഇതൊന്ന് കുറച്ച് നേരം അപ്ലൈ ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ വാഷ് ചെയ്ത് കളയുക, അങ്ങനെ ആ രീതിയിലൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുക. അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയുന്ന രീതിയിലൊക്കെ ആയിരിക്കും ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എണ്ണ തേച്ച് കുളിക്കുന്നുള്ള രീതിയിൽ യൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി ഉചിതമെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം എണ്ണ തേച്ച് കുളിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആൾറെഡി ഇത് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അത്യാവശ്യം അബ്സോർപ്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനുശേഷം കുളിച്ച് കഴിയുമ്പോൾ നമ്മൾ ബാത്ത് പൗഡറോ അല്ലെങ്കിൽ എന്തെങ്കിലും മൈൽഡായിട്ടുള്ള സോപ്പോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്ത് നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഒരു ഫ്യൂ ഡ്രോപ്സ് നമുക്ക് മേലെ നിന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും. ഒരുപാടൊന്നും അപ്ലൈ ചെയ്യരുത് കേട്ടോ, കുറച്ച് മൈൽഡായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതി, ഈ ഒരു മെത്തേഡിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറേ കൂടെ നമുക്ക് ഇതിൽ പ്രയോജനം കിട്ടുമെന്ന് തോന്നുന്നു. അതും കൂടാണ്ട് എണ്ണ തേച്ച് ഉള്ളിയുടെ മറ്റു ചില പ്രയോജനങ്ങൾ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ആയുർവർദ്ധനമാണ് ഈ ഒരു എണ്ണ തേച്ച് ഉള്ളിയെന്നുള്ള ശീലം. അപ്പോൾ
ആ രീതിയിലൊന്ന് യൂസ് ചെയ്ത് നോക്കാം, കുറച്ചുകൂടെ ബെനിഫിഷ്യൽ ആയിരിക്കും. ഈ ഒരു എണ്ണ തേച്ചുകൊണ്ട് സജസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അത് ശീലിക്കാൻ താല്പര്യമുള്ളവർ, അതായത് ഈ ഒരു പ്രായമായ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് മെഡിസിൻസ് ഒക്കെ കൂടുതൽ എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട ശേഷം മാത്രമേ ഇത് ശീലിക്കാൻ പാടുള്ളൂ. കാര്യം ചിലപ്പോൾ നിങ്ങൾക്ക് അത് ഈ എണ്ണ തേച്ചുകൊണ്ട് കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ ചില അസുഖങ്ങൾക്ക് വരുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ അത് നമുക്ക് യോജിച്ചതായിരിക്കില്ല. അപ്പോൾ അതൊന്ന് ഒരു ഡോക്ടറെ കണ്ടതെന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇങ്ങനത്തെ ശീലങ്ങൾ തുടങ്ങാൻ പാടുള്ളൂ. പിന്നെ സാധാരണയായിട്ട് പറഞ്ഞു കേൾക്കാറുള്ളൊരു കാര്യമാണ്, ഈ ദിനശൈലി അതൊക്കെ യൂസ് ചെയ്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ പിമ്പിൾസൊക്കെ രൂപപ്പെട്ട് വരാറുണ്ടെന്നുള്ളത്. ഡ്രൈ സ്കിന്നുകാരെ അപേക്ഷിച്ച് കൂടുതലും ഇത് ഓയിലി സ്കിന്നുകാർക്കാണ് ഈ ഒരു പ്രോബ്ലം കണ്ടുവരാറുള്ളത്. ഡ്രൈ സ്കിന്നുകാർക്ക് ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ അവരുടെ വരണ്ട ചർമ്മമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഈ ഒരു ഓയിൽ അബ്സോർബ് ആയിപ്പോക്കോളും. പക്ഷേ അവരെ അപേക്ഷിച്ച് ഈ ഒരു ഓയിലി സ്കിന്നുകാർക്ക് അവരുടെ സ്കിന്ന് ഓയിലി ആണല്ലോ, അപ്പം അതിൻ്റെ പുറമേക്കാണ് നമ്മൾ ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ സമയം അതിങ്ങനെ അവരുടെ ചർമ്മത്തിൽ നിൽക്കാനായിട്ട് സാധ്യതയുണ്ട്. പതുക്കെയായിരിക്കും അവർക്ക് അബ്സോർപ്ഷനൊക്കെ നടന്ന് പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അന്തരീക്ഷത്തിലുള്ള ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ഇവരുടെ സ്കിന്നിലൊക്കെ കൂടുതലായിട്ട് ഒട്ടിപ്പിടിക്കാനൊക്കെയുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുമാത്രമല്ല, ഈ ഒരു ഓയിലും അതുപോലെ ഈ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ആവുന്ന സമയത്ത് നമ്മുടെ ആ ഒരു സെബേഷ്യസ് ഗ്ലാൻഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സെബത്തിന് ഒരു ബ്ലോക്കേജ് ഉണ്ടാവുകയും ആ ഒരു ഏരിയയിൽ കുഞ്ഞു കുഞ്ഞു പിമ്പിൾസ് ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്ന് പറയുന്നത്, എസ്പെഷ്യലി ഓയിലി സ്കിന്നുകാർ വളരെ മൈൽഡായിട്ട് മാത്രം ഇത് ഓയിൽ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നന്നായിട്ടൊന്ന് ഇത് അപ്ലൈ ചെയ്തിട്ട് ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്യുന്നത് നല്ലതാണ്, പെട്ടെന്ന് തന്നെ അബ്സോർബായി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഗർഭകാലത്ത് ഇത് യൂസ് ചെയ്യാവുന്ന പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളിത് മുന്നേ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അതായത് പ്രഗ്നൻ്റ് ആവണേന് മുമ്പേ ഒക്കെ ഇത് യൂസ് ചെയ്ത് കുഴപ്പമില്ലാണ്ടൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തുടർന്ന് ഉപയോഗിക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഗർഭകാലത്ത് പുതിയതായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാനിത് സജസ്റ്റ് ചെയ്യുന്നില്ല. പിന്നെ ചെറിയ കുട്ടികളിലൊക്കെ ബേബി ഓയിൽ പോലെയൊക്കെ യൂസ് ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ചെറിയ കുട്ടികളുടെയൊക്കെ സ്കിന്ന് വളരെ സെൻസിറ്റീവാണ്. അപ്പോൾ ആയുർവേദത്തിൽ അവർക്ക് വേണ്ടി പറഞ്ഞിട്ടുള്ള തൈലങ്ങൾ കുറച്ച് വ്യത്യസ്തമാണ്. അവർക്ക് കുറച്ച് പുഷ്ടികരവും അതുപോലെ തന്നെ ആരോഗ്യപ്രദവുമായിട്ടുള്ള അവരുടെ ഹെൽത്തൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അനുയോജ്യമായ രീതിയിലുള്ള തൈലങ്ങളൊക്കെയാണ് ആയുർവേദത്തിൽ ചെറിയ കുട്ടികൾക്കായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പം അത് ആ ഒരു രീതിയിൽ നമ്മളൊരു ആയുർവേദ ഡോക്ടറെ കണ്ട് ആ കുട്ടിക്ക് യോജിച്ച രീതിയിലൊരു തൈലം അങ്ങനെ സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ പിന്നെ കുറച്ചുകൂടെ മുതിർന്നതിന് ശേഷം, ഒരു രണ്ടോ മൂന്നോ വയസ്സൊക്കെ ആയതിനു ശേഷം, ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ മൈൽഡായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് ഈ ഒരു ദിനേശ് വലിയതായാലും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രധാനപ്പെട്ട കുറച്ച് സംശയങ്ങളും അതിൻ്റെ റെമഡീസും കാര്യങ്ങളൊക്കെ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു എസ് എൻ എ ഔഷധശാലയുടെ ദിനേശ്വലിയാദി ഉപയോഗിക്കുന്നവരാണെങ്കിലും, അതല്ല മറ്റു ആയുർവേദ ഔഷധശാലകൾ നിർമ്മിക്കുന്ന ദിനേശ്വലിയാദി യൂസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിലും, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ യൂസിനെ പറ്റിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനാശംസിക്കുന്നു. നന്ദി.